Hi, I am Kiran R, Assistant Professor, Srinarayana Institute of Technology, Adur. This is a video lecture of Fluid Machinery course for 4th semester Mechanical Engineering students. ഹായ്, നമ്മളിന്ന് സെൻട്രിഫ്യൂഗൽ കംപ്രസറിൻ്റെ ബാക്കി സെക്ഷനാണ് നോക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ഇമ്പല്ലറിൻ്റെ വിഡ്ത്ത് കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ്. വിഡ്ത്ത് ഓഫ് ഇമ്പല്ലറിൻ്റെ ഇക്വേഷനാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഇക്വേഷനുണ്ട്. ഡിസ്ചാർജ് ഈസ് ഈക്വൽ ടു ഏരിയ ഇൻറ്റു വെലോസിറ്റി ഓഫ് ഫ്ലോ. സെൻട്രിഫ്യൂഗൽ പമ്പ് ആണെങ്കിലും സെൻട്രിഫ്യൂഗൽ കംപ്രസർ ആണെങ്കിലും വെലോസിറ്റി ഓഫ് ഫ്ലോ ആണ് എടുക്കുന്നത്. ഡിസ്ചാർജ് ഈസ് ഈക്വൽ ടു ഏരിയ ഇൻറ്റു വോളിയത്തിനകത്ത് ഏരിയ ഇൻറ്റു വെലോസിറ്റി ഓഫ് ഫ്ലോ. ഏരിയയുടെ ഇക്വേഷൻ നമുക്കറിയാം, പൈ ഡി വൺ ബി വൺ ആണ്. പൈ ഡി എന്ന് പറയുന്നത് പെരിമീറ്റർ ഇൻറ്റു വിഡ്ത്ത്, പൈ ഡി ഇൻറ്റു ബി വൺ ഇൻറ്റു വെലോസിറ്റി വി എഫ് വൺ. സോ ക്യൂ ഈസ് ഈക്വൽ ടു പൈ ഡി വൺ ബി വൺ ഇൻറ്റു വി എഫ് വൺ എന്ന് വരും. നമുക്ക് കണ്ടുപിടിക്കേണ്ട പാരാമീറ്റർ വിഡ്ത്ത് ഓഫ് ദ ഇമ്പല്ലർ ആണ്, അല്ലെങ്കിൽ വിഡ്ത്ത് ഓഫ് ദ ബ്ലേഡ് ആണ്. ബി വൺ ഈസ് ഈക്വൽ ടു, ഈ ഇക്വേഷനകത്തുനിന്ന് ബി വൺ ഈസ് ഈക്വൽ ടു, ബി വൺ മാത്രം ഇവിടെ നിൽക്കും, ബാക്കിയുള്ള ടൈം എല്ലാം അപ്പുറത്തെ സൈഡിൽ പോകും. സോ ക്യൂ വൺ ഡിവൈഡഡ് ബൈ പൈ ഡി വൺ വി എഫ് വൺ, ക്യൂ വൺ ഡിവൈഡഡ് ബൈ പൈ ഡി വൺ വി എഫ് വൺ. സപ്പോസ് ക്വസ്റ്റ്യനകത്ത് ഡിസ്ചാർജ് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഇക്വേഷൻ യൂസ് ചെയ്യാം. ക്യൂവിൻ്റെ മാഗ്നിറ്റ്യൂഡ് ഡയറക്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ ഈ ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് വിഡ്ത്ത് ഓഫ് ബ്ലേഡ് നമുക്ക് കണ്ടുപിടിക്കാം. ചില ക്വസ്റ്റ്യനകത്ത് ഡിസ്ചാർജ് ഡയറക്റ്റ് ക്വസ്റ്റ്യനിൽ തരത്തില്ല, പകരം മാസ് പെർ സെക്കൻഡ് അല്ലെങ്കിൽ മാസ് ഫ്ലോ റേറ്റിൻ്റെ വാല്യൂ ആയിരിക്കും നമുക്ക് തരുന്നത്. അപ്പം അങ്ങനെയുള്ള കേസിനകത്ത് നമ്മൾ വിഡ്ത്ത് കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ്, അല്ലെങ്കിൽ ബി വണ്ണിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുന്നതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നമുക്കറിയാം മാസ് പെർ സെക്കൻഡ് ഈസ് ഈക്വൽ ടു റോ എ വി ആണെന്ന്. മാസ് പെർ സെക്കൻഡ് ഈസ് ഈക്വൽ ടു റോ എ വി. സോ ഏരിയ ഇൻറ്റു വെലോസിറ്റി എന്ന് പറയുന്നത് ഡിസ്ചാർജ് ആണ്. ഇവിടെ ഏരിയ ഇൻറ്റു വെലോസിറ്റി എന്ന് പറയുന്നത് ഡിസ്ചാർജ് ആണ്. സോ റോ ഇൻറ്റു ക്യൂ എന്ന് എനിക്ക് എഴുതാൻ പറ്റും. മാസ് പെർ സെക്കൻഡ് ഈസ് ഈക്വൽ ടു റോ ഇൻറ്റു ക്യൂ. അങ്ങനെയാണെങ്കിൽ മാസ് പെർ സെക്കൻഡ് ഈസ് ഈക്വൽ ടു, മാസ് പെർ സെക്കൻഡ് ഞാൻ എം ഡോട്ട് എന്ന് എഴുതിയേക്കുന്നത്, മാസ് പെർ സെക്കൻഡ് ഈസ് ഈക്വൽ ടു റോ വൺ ഇൻറ്റു ക്യൂവിന് പകരം നമ്മൾ ഇവിടെ എഴുതിയേക്കുന്ന ഈ ഇക്വേഷൻ പൈ ഡി വൺ ബി വൺ ഇൻറ്റു വി എഫ് വൺ. സോ റോ വൺ ഇൻറ്റു പൈ ഡി വൺ ബി വൺ ഇൻറ്റു വി എഫ് വൺ. ഇതിനകത്ത് നിന്നിട്ട് ഇപ്പോൾ ഈ ടൈമിനകത്ത് മാസ് പെർ സെക്കൻഡിൻ്റെ ടൈമിലോട്ട് ഈ ഇക്വേഷൻ മാറിയിട്ടുണ്ട്. അതിൽ നിന്ന് ബി വണ്ണിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. ബി വണ്ണിൻ്റെ വാല്യൂ എന്ത് വരും? ബി വൺ ഈസ് ഈക്വൽ ടു എം ഡോട്ട് ഡിവൈഡ് ബൈ റോ വൺ പൈ ഡി വൺ വി എഫ് വൺ. വിഡ്ത്ത് ഓഫ് ബ്ലേഡ് കണ്ടുപിടിച്ചു. അപ്പം നമ്മൾ വിഡ്ത്ത് ഓഫ് ബ്ലേഡ് കണ്ടുപിടിക്കാനുള്ള രണ്ട് ഇക്വേഷൻ, ഒന്ന് ഇൻ ടേംസ് ഓഫ് ക്യൂ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡിസ്ചാർജ് തന്നിട്ടുണ്ടെങ്കിൽ വിഡ്ത്ത് ഓഫ് ബ്ലേഡ് കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ ബി വൺ ഈസ് ഈക്വൽ ടു ക്യൂ വൺ ഡിവൈഡഡ് ബൈ പൈ ഡി വൺ വി എഫ് വൺ ആണ്. മാസ് പെർ സെക്കൻഡ് ടൈമിലാകുമ്പോഴേക്ക് ബി വൺ ഈസ് ഈക്വൽ ടു എം ഡോട്ട് മാസ് പെർ സെക്കൻഡ് ഡിവൈഡഡ് ബൈ റോ വൺ ഡെൻസിറ്റി ഇൻറ്റു പൈ ഡി വൺ. ഡി വൺ എന്ന് പറഞ്ഞാൽ ഡയമീറ്റർ ഓഫ് ദ ബ്ലേഡ് ആണ് അറ്റ് ഇൻലെറ്റ് ഇൻറ്റു വി എഫ് വൺ, വെലോസിറ്റി ഓഫ് ഫ്ലോ അറ്റ് ഇൻലെറ്റ്. ഇനി ചില കേസിനകത്ത് നമുക്ക് ബ്ലേഡിൻ്റെ തിക്നെസ്സും കൂടി കൺസിഡർ ചെയ്യേണ്ടി വരും. ബ്ലേഡിൻ്റെ തിക്നെസ്സും കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മൾ ഇക്വേഷൻ എഴുതാനായിട്ട്. അപ്പം ബ്ലേഡിൻ്റെ തിക്നെസ്സും ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഇക്വേഷൻസ് സോൾവ് ചെയ്യുന്നത്. അപ്പോൾ തിക്നെസ് തരുന്ന പ്രോബ്ലത്തിനകത്ത് എടുക്കേണ്ട ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സപ്പോസ് ക്വസ്റ്റ്യനിൽ തന്നേക്കുന്നു ഇതിനകത്ത് n നമ്പർ ഓഫ് ബ്ലേഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ 5 നമ്പർ ഓഫ് ബ്ലേഡ്സ് ഉണ്ട്. ഓരോ ബ്ലേഡിൻ്റെ തിക്നെസ് 0.02 mm അല്ലെങ്കിൽ 2 mm 3 mm. തിക്നെസ്സിൻ്റെ മാഗ്നിറ്റ്യൂഡും നമ്പർ ഓഫ് ബ്ലേഡ്സും തന്നിട്ടുള്ള ക്വസ്റ്റ്യനകത്ത് നമ്മൾ ബി വൺ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇനി നോക്കാൻ പോകുന്നത്. നമുക്കറിയാം ഏരിയ ഓഫ് ഫ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞ് പെരിമീറ്റർ ഇൻറ്റു അല്ലെങ്കിൽ പൈ ഡി ഇൻറ്റു ബി എന്നാണ് നമ്മൾ നേരത്തെ എഴുതിക്കൊണ്ടിരുന്നത്, പൈ ഡി ഇൻറ്റു ബി. ഈ കേസിനകത്ത് നമ്പർ ഓഫ് ബ്ലേഡ്സും കൂടി കൺസിഡർ ചെയ്യണം, തിക്നെസ്സും കൂടി കൺസിഡർ ചെയ്യണം. സോ ഇക്വേഷൻ വിൽ ബിക്കം പൈ ഡി മൈനസ് എൻ ടി ഇൻറ്റു ബി വൺ, പൈ ഡി മൈനസ് എൻ ഇൻറ്റു ടി. എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ബ്ലേഡ്സ്, ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിക്നെസ്. സോ അതും കൂടി കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഏരിയ എഴുതുന്നത്. പൈ ഡി മൈനസ് എൻ ഇൻറ്റു ടി ഇൻറ്റു ബി വൺ. അതാണ് ഏരിയ ഓഫ് ഫ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഡിസ്ചാർജ് ഈസ് ഈക്വൽ ടു ഏരിയ ഇൻറ്റു വെലോസിറ്റി ആണ്. സോ ഏരിയയുടെ വാല്യൂ പൈ ഡി വൺ മൈനസ് എൻ ടി ഇൻറ്റു ബി വൺ ഇൻറ്റു വി എഫ് വൺ. ഇതിൽ നിന്ന് ബി വൺ ഈസ് ഈക്വൽ ടു
നമുക്ക് കണ്ടുപിടിക്കേണ്ടത് B1 ആണ്. B1 ഈസ് ഈക്വൽ ടു Q ഡിവൈഡഡ് ബൈ പൈ D1 മൈനസ് NT ഇൻറ്റു VF1. ബാക്കിയുള്ള ടൈം എല്ലാം ഡിനോമിനേറ്ററിൽ പോകും. Q ഡിവൈഡഡ് ബൈ പൈ D1 മൈനസ് NT ഇൻറ്റു VF1. ഈ കേസിനകത്തും സപ്പോസ് ക്വസ്റ്റ്യനിൽ തരുന്നത് n നമ്പർ ഓഫ് ബ്ലേഡ്സ് ഉണ്ട്, ഇന്ന തിക്നെസ് ഉള്ള ബ്ലേഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡിസ്ചാർജ് തന്നിട്ടില്ല. ഡിസ്ചാർജ് തരാത്തപ്പോൾ നമുക്ക് ഈ ഇക്വേഷൻ ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ കേസിനകത്ത് മാസ് പെർ സെക്കൻഡ് വെച്ചുള്ള ഇക്വേഷനിലോട്ട് നമ്മൾ മാറ്റണം. അപ്പോൾ നമുക്കറിയാം മാസ് പെർ സെക്കൻഡ് ഈസ് ഈക്വൽ ടു റോ എ വിയെ നമുക്ക് റോ ക്യൂ എന്ന് എഴുതാൻ പറ്റും. ഏരിയൻ്റെ വെലോസിറ്റി ഡിസ്ചാർജ് ആയതുകൊണ്ട് റോ ക്യൂ. സോ മാസ് പെർ സെക്കൻഡ് ഈസ് ഈക്വൽ ടു റോ ഏരിയയ്ക്ക് പകരം നമ്മളിവിടെ കണ്ടുപിടിച്ച് വെച്ചേക്കുന്ന ഇക്വേഷൻ പൈ D1 മൈനസ് NT B1 ഇൻറ്റു VF1. റോ ക്യൂ എന്ന് പറയുന്ന ഇക്വേഷനകത്തോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ക്യൂവിൻ്റെ മാഗ്നിറ്റ്യൂഡാണ് ഇത്. റോ ഇൻറ്റു പൈ D1 മൈനസ് NT B1 ഇൻറ്റു VF1. ഇതിനകത്ത് നിന്ന് ഇനി നമുക്ക് B1 കണ്ടുപിടിക്കാം. B1 ഈസ് ഈക്വൽ ടു എം ഡോട്ട് ഡിവൈഡഡ് ബൈ റോ ഇൻറ്റു പൈ D1 മൈനസ് NT ഇൻറ്റു VF1. ഈ കേസിനകത്ത് നമ്മൾ മാസ് പെർ സെക്കൻഡ് ആണ് തന്നേക്കുന്നത്. ഡിസ്ചാർജ് ഇല്ലെങ്കിൽ വിഡ്ത്ത് ഓഫ് ബ്ലേഡ് കണ്ടുപിടിക്കേണ്ട ഇക്വേഷനാണ്. അപ്പോൾ ഈ ഇക്വേഷൻസ് 4 എണ്ണവും നമ്മൾ പ്രോബ്ലത്തിനകത്ത് വരുന്ന ഇക്വേഷൻസ് ആണ്. ഇനി നമുക്ക് ചില പ്രോബ്ലത്തിനകത്ത് ഡിഗ്രി ഓഫ് റിയാക്ഷനും കൂടി കണ്ടുപിടിക്കാൻ ചോദിക്കും. ഇപ്പോൾ ഡിഗ്രി ഓഫ് റിയാക്ഷൻ ഈസ് ഈക്വൽ ടു സ്റ്റാറ്റിക് പ്രഷർ റൈസ് ഇൻ ദ ഇമ്പല്ലർ ഡിവൈഡഡ് ബൈ ടോട്ടൽ സ്റ്റാറ്റിക് പ്രഷർ റൈസ് ഇൻ ദ ഇമ്പല്ലർ എന്നാണ്. സ്റ്റാറ്റിക് പ്രഷർ റൈസ് ഇൻ ദ ഇമ്പല്ലർ ഡിവൈഡഡ് ബൈ ടോട്ടൽ സ്റ്റാറ്റിക് പ്രഷർ റൈസ് ഇൻ ദ ഇമ്പല്ലർ. അങ്ങനെയാണെങ്കിൽ R ഈസ് ഈക്വൽ ടു 1 മൈനസ് VW2 ബൈ 2U2. 1 മൈനസ് VW2 ബൈ 2U2. VW2 എന്ന് പറഞ്ഞാൽ വെലോസിറ്റി ഓഫ് വേൾ അറ്റ് ഔട്ട്ലെറ്റ് ആണ്. U2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാൻജൻഷ്യൽ വെലോസിറ്റി ഓഫ് ബ്ലേഡ് അറ്റ് ഔട്ട്ലെറ്റ് ആണ്. പൈ D2 n/60 വെച്ച് U2 കിട്ടും. വെലോസിറ്റി ഓഫ് വേൾ കണ്ടുപിടിക്കണം. അപ്പം ഡിഗ്രി ഓഫ് റിയാക്ഷൻ ഈസ് ഈക്വൽ ടു 1 മൈനസ് VW2 ബൈ 2U2. അപ്പോൾ ഈ ഇക്വേഷനും നമുക്ക് ക്വസ്റ്റ്യനകത്ത് സ്ഥിരം ചോദിക്കുന്നതാണ്. ഡിഗ്രി ഓഫ് റിയാക്ഷൻ കണ്ടുപിടിക്കാനും ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യനകത്തും ചോദിക്കും. ഇനി ഈ ഇക്വേഷൻസ് വെച്ചുള്ള ന്യൂമറിക്കൽ പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാം.